ഹരേ രമ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ചലാശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്യാദ ഗോവിന്ദ് മന്ത്രി സ്കോൺ മൈസൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാബലമന്വിഷ്ടാരക മദ്ഭാഗ്യ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 18. പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നു. ശ്ലോകം 49. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത പുത്രകൃതാഖ്യേന സോനുതപ്തോ മഹാമുനിഃ സ്വയം വിപ്രകൃതോ രാജ്ഞാ നൈവാകം തദ ചിന്തയത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി പുത്രകൃതാഖ്യേന സോനുതപ്തോ മഹാമുനിഃ സ്വയം വിപ്രകൃതോ രാജ്ഞാ നൈവാകം തദ ചിന്തയത്. സ്വയം ഹരേ കൃഷ്ണ. ഇത് ഇപ്രകാരം പുത്രൻ കൃതഃ ചെയ്ത അഖേന പാപത്തിന് സ അദ്ദേഹം മുനി അനുതപ്ത പശ്ചാത്തപിക്കുന്നു. മഹാമുനി സ്വയം വിപ്രകൃതഃ പ്രകാരം അപമാനിക്കപ്പെട്ട് രാജാവിനാൽ ഏവ നിശ്ചയമായും അഖം പാപം തത് അചിന്തയത് അതേക്കുറിച്ച് വിചാരിച്ചു. വർത്തനം ഭാഗത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. സ്വന്തം പുത്രൻ പ്രവർത്തിച്ച അപരാധത്തിന് മഹാമുനി അപ്രകാരം പശ്ചാത്തപിച്ചു. രാജാവ് തന്നോട് കാണിച്ച ധിക്കാരത്തെ അദ്ദേഹം വളരെ ഗൗരവമായി എടുത്തില്ല. അപ്പോ ശമീക മഹർഷിയാണ് ഇവിടെ പറയുന്നത് സ്വന്തം മകൻ ചെയ്തിട്ടുള്ളത് വലിയൊരു തെറ്റായി പോയി എന്ന് ചിന്തിച്ച് അദ്ദേഹം ആ തെറ്റില് പശ്ചാത്തപിക്കുകയും ചെയ്തു. മാത്രമല്ല പരീക്ഷിത് മഹാരാജാവിന്റെ തെറ്റ് ആ ഒരു ധിക്കാരത്തെ അദ്ദേഹം
തീരെ ഗൗരവമാക്കി എടുത്തതുമില്ല. അല്ലെ, നമ്മളെ ബ്രാഹ്മണ കുലം തന്നെ അധപ്പതിച്ചു പോകുന്ന ഒരു പ്രവൃത്തിയാണ് തന്റെ മകനാൽ ചെയ്യപ്പെട്ടത്. അത് തങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല, എല്ലാ സമൂഹത്തിനും നാശം വിതയ്ക്കുന്ന ഒരു പ്രവൃത്തിയാണ് തന്റെ കുട്ടി ചെയ്തത് എന്ന് ശുദ്ധ ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തി മനസ്സിലാക്കുന്നു. അതിൽ അദ്ദേഹം പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. പക്ഷെ പരീക്ഷിത് മഹാരാജാവിന്റെ തെറ്റിനെ അദ്ദേഹം ഗൗരവമായി എടുത്തതേയില്ല. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രപാദിച്ചേ. ഇപ്പോൾ എല്ലാം വളരെ വ്യക്തമായി. പരീക്ഷിത് മഹാരാജാവ് മുനിയെ നിർജീവമായ സർപ്പമാല അണിയിച്ചത് അത്ര വലിയ കുറ്റമല്ലായിരുന്നു. എന്നാൽ ശൃംഗി രാജാവിനെ ശപിച്ചത് മഹാ അപരാധമായിരുന്നു. വലിയ കുറ്റങ്ങൾ അഥവാ മഹാപരാധങ്ങൾ മൂഢന്മാരും ബാലന്മാരും മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ആകയാൽ അവരിൽ നിന്നും ഉളവായ പാപഫലത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും വിമുക്തനാകുവാൻ സാധ്യമല്ലെങ്കിൽ തന്നെയും ആ ബ്രാഹ്മണകുമാരൻ പരമപുരുഷന്റെ മാപ്പ് അർഹിക്കുന്നവനാണ്. മൂഢനായ ഒരു ബ്രാഹ്മണനാൽ നൽകപ്പെട്ട ശാപത്തെ പരീക്ഷിത് മഹാരാജാവും ഗൗരവമായി എടുത്തില്ല. പ്രത്യുത ആ അസുന്ദരമായ അവസ്ഥയുടെ മുഴുവൻ ആനുകൂല്യവും പ്രയോജനപ്പെടുത്തി ഭഗവതേച്ഛയ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ അനുഗ്രഹത്തിലൂടെ പരീക്ഷിത് മഹാരാജാവ് ജീവിതത്തിന്റെ പരമപരിപൂർണത പ്രാപ്തമാക്കി. യഥാർത്ഥത്തിൽ അത് ഭഗവതിച്ഛയായിരുന്നു. പരീക്ഷിത് മഹാരാജാവും ശമീക ഋഷിയും അദ്ദേഹത്തിന്റെ പുത്രൻ ശൃംഗിയും ഒക്കെ ഭഗവതിച്ഛ നിറവേറ്റുന്നതിനുള്ള കാരണങ്ങളാകും. സർവ്വതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി നിർവഹിക്കപ്പെട്ടതാകിയാൽ ആരും ക്ലേശങ്ങളിൽ അകപ്പെടുത്തപ്പെട്ടില്ല. അതായത് എല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആർക്കും വലിയ ബുദ്ധിമുട്ട്, വിഷമം ഉണ്ടായില്ല. ഭഗവാന്റെ ഇച്ഛയായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ ആ അവസാന കാലഘട്ടം. കാരണം നമ്മൾക്കറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും മരണം വരും അല്ലെ. പക്ഷെ നമുക്കത് നേരത്തെ അറിയാൻ സാധിക്കുവാണെങ്കിലോ നമ്മൾ പക്ഷെ എന്താ ചെയ്യാ, നമ്മള് ഭൗതികമായ കാര്യങ്ങൾ മാത്രം ചെയ്യാം അല്ലെ. അപ്പൊ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടി ആരുടെ പേരിലാക്കണം, കുറെ കാശുണ്ടോ അതിനകത്ത്, എന്നാൽ അതൊക്കെ എങ്ങനെ നമുക്ക് മാക്സിമം ആസ്വദിക്കാൻ പറ്റും എന്നൊക്കെയാവും നമ്മൾ പ്ലാൻ ചെയ്യുക. പക്ഷെ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് നേരെ തിരിച്ച് എന്ത് ചെയ്തു, തന്റെ എല്ലാ കുടുംബ ബന്ധങ്ങളെ ഒഴിവാക്കി രാജ്യഭാരമൊക്കെ വേണ്ട വെച്ച് ജലപാനം പോലും അല്ലെ ഒന്നും ആസ്വദിക്കാൻ മെനക്കെടല്ല അല്ലെ. ഇനി എനിക്ക് ആസ്വദിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് വേഗം ആസ്വദിക്കാന്നല്ല പരീക്ഷിത് മഹാരാജാവ് ചിന്തിച്ചത്. നേരെ എല്ലാ കാര്യങ്ങളും, ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ജലപാനം പോലും ഉപേക്ഷിച്ച് ഭാഗവതം ശ്രവിക്കുക, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അദ്ദേഹം പൂർണ്ണമായിട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഭഗവാന്റെ ഒരു ഇച്ഛപ്രകാരമാണ് നടന്നത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അതിനെ പ്രതിരോധിക്കാൻ പോയില്ല. നമ്മളാണെങ്കിലോ നമുക്ക് ഭയങ്കര ദേഷ്യം വരും അല്ലെ, നമ്മൾ ആ കുട്ടീനെ വധിക്കാൻ ശ്രമിക്കും, നമ്മൾ പലതും തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കും, നമ്മള് ഭൗതികരായതുകൊണ്ട്. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് തന്റെ ഒരു ശുദ്ധ ഭക്തൻ, ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് തന്നെ അങ്ങനെയല്ല ചിന്തിച്ചതൊന്നും. അദ്ദേഹം എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി ഭഗവാൻ ഉറച്ച വിശ്വാസത്തോടു കൂടി പരിപൂർണ എന്താ പറയാ ആശ്രിതത്വം ഭഗവാനില് നേടേണ്ടായി അല്ലെ. 7 ദിവസം കൊണ്ട് ഭാഗവതം മുഴുവൻ മനസ്സിലാക്കാനും ശ്രദ്ധയോടുകൂടി കേൾക്കാനും വളരെ ഇഷ്ടയോടുകൂടി ഇരുന്ന് കേൾക്കാനും പരീക്ഷിത് മഹാരാജാവിന് സാധിച്ചു. ശരിക്കും അത് ഉപകാരപ്രദമായി അല്ലെ. അദ്ദേഹത്തിന് മരണം നേരത്തെ മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യമാണ് അവിടെ കിട്ടിയത്. ഭഗവാന്റെ ഭക്തന്മാരായി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിനെ പ്രയോജനപ്പെടുത്തുക. അല്ലാത്തവര് അതൊരു തെറ്റായ രീതിയിലാണ് അതിനെ ഇരിക്കുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാശയ സാധവോ ലോകേ പരേ ദ്വന്ദ്വേഷു യോചിതാഃ നവ്യതന്തി ന ഹൃഷ്യന്തി യത ആത്മാ ഗുണാശ്രയഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാശയ സാധവോ ലോകേ പരേ ദ്വന്ദ്വേഷു യോചിതാഃ ചന്ദിന ദൃശ്യന്തി യത ആത്മാ ഗുണാശ്രയഃ. ഹരേ കൃഷ്ണ. പ്രായശഃ സാമാന്യേന സാധവഃ സാധുക്കൾ ലോകെ ഈ ലോകത്തിൽ പരൈഹി മറ്റുള്ളവരാൽ ദ്വന്ദ്വേഷു ദ്വൈതത്തിൽ യോജിതാഹ വ്യാപൃതനാകയാൽ ന ഒരിക്കലും യഥന്തി ക്ലേശകരം ന ഇതുമില്ല കൃഷ്യന്തി ആനന്ദം അനുഭവിക്കുന്നു യഥ തന്നിമിത്തം ആത്മാ സ്വയം അഗുണ ആശ്രയം അതീന്ദ്രിയമായ വർത്തനം ഭാഗത്തും ഏസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാതിച്ചേ. സാമാന്യന അതീന്ദ്രിയവാദികൾ ഭൗതിക ലോകത്തെ
ദ്വൈതങ്ങളിൽ മറ്റുള്ളവരാൽ വ്യാപൃതരാക്കപ്പെട്ടാൽ തന്നെയും ദുഃഖിതരാകുന്നില്ല. മാത്രവുമല്ല ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായി വ്യാപൃതരാകിയാൽ അവർ ലൗകികമായ ആനന്ദം കൈക്കൊള്ളുന്നില്ല. ശരിയായ അതീന്ദ്രിയവാദികൾ എന്താണ്? ഭൗതിക ലോകത്തെ ദ്വൈതങ്ങളിൽ മറ്റുള്ളവരാൽ വ്യാപൃതരാക്കപ്പെട്ടാൽ തന്നെയും ദുഃഖിതരാകുന്നില്ല. നമുക്ക് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഭീഷ്മാചാര്യർ. ഭീഷ്മാചാര്യര് എന്താണ്? ശരശയ്യയിൽ കിടക്കുണ്ടായി അല്ലെ? ഓപ്പോസിറ്റിലാണ് ഉണ്ടായത്. ഭഗവാന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ടായത് അല്ലെ? കൗരവ വംശത്തിന്റെ കൂടെയാണ്, ദുര്യോധനാദികളുടെ കൂടെയാണ് ഭീഷ്മ പിതാമഹൻ യുദ്ധം ചെയ്യുന്നുണ്ടായത്. പക്ഷെ ഭീഷ്മ പിതാമഹൻ ആരായിരുന്നു? 12 മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മ പിതാമഹൻ എന്ന് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ഭീഷ്മ പിതാമഹൻ. അപ്പോ നമ്മളെ ദ്വൈതങ്ങളിൽ മറ്റുള്ളവരാൽ ഉൾപ്പെടുത്തപ്പെട്ടാലും വ്യാപൃതരാക്കപ്പെട്ടാൽ പോലും അവർക്ക് ദുഃഖം ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായി വ്യാപൃതരാകിയാൽ അവർ ലൗകികമായ ആനന്ദം കൈക്കൊള്ളുന്നില്ല. അവർക്ക് ഭൗതികമായിട്ടുള്ള ആനന്ദമല്ല, അവർക്ക് എന്താണ്? ഭഗവാനുമായി ബന്ധപ്പെടുത്തിയുള്ള ആനന്ദം. അതെന്താണ്? അത് ലൗകികമല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദമാണ് അവർക്കുള്ളത്. ഇതേ കാര്യം ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവദേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷൂരമതേ ബുധഃ. ആ ഒരു ശ്ലോകത്തിലും ഇതേ അർത്ഥം തന്നെയാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അതീന്ദ്രിയവാദികൾ പ്രയോഗ സിദ്ധാന്ത ദാർശനികരും അഥവാ പ്രായോഗിക ജ്ഞാനത്തെ മാത്രം കണക്കിലെടുക്കുന്ന തത്വജ്ഞാനികളും യോഗികളും ഭഗവത് ഭക്തരുമാകുന്നു. പ്രായോഗിക സിദ്ധാന്ത ദാർശനികർ പൂർണ്ണമായും നിരപേക്ഷവും പരമവുമായ പരബ്രഹ്മ അസ്തിത്വത്തിൽ വിലയിക്കുന്ന പരിപൂർണനെ ലക്ഷീകരിക്കുന്നു. യോഗികൾ സർവവ്യാപിയായ പരമാത്മാവിനെ ദർശിക്കുന്നതിനെ അഥവാ ഗ്രഹിക്കുന്നതിനെ ലക്ഷീകരിക്കുന്നു. എന്നാൽ ഭഗവത് ഭക്തർ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുത സേവനത്തിൽ നിരതരായിരിക്കുന്നു. പരബ്രഹ്മവും പരമാത്മാവും ഭഗവാനും എല്ലാം സർവാതിശായിയും ആത്മജ്ഞാനവും പരവുമായ ഒരേ അതീന്ദ്രിയ വ്യത്യസ്ത രൂപങ്ങളാകിയാൽ ഈ എല്ലാ അതീന്ദ്രിയവാദികളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതരാണ്. ഭൗതിക ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ത്രിഗുണങ്ങളുടെ ഫലമായി ഉളവാകുന്നവയാണ്. ആകയാൽ അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഭൗതിക ദുഃഖവും സന്തോഷവും എല്ലാം അവഗണന അർഹിക്കുന്നവയാണ്. അതായത് അവിധമുള്ള ഭൗതിക ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും അതീന്ദ്രിയവാദികൾക്ക് യാതൊരു താല്പര്യവുമില്ല. ഋഷി ഒരു യോഗിയും രാജാവ് ഒരു മഹാഭക്തനുമായിരുന്നു. ഇവിടെ ശമീക മഹർഷിയെ കുറിച്ചും രാജാവിനെ കുറിച്ചുമാണ് പറയുന്നത്. അതായത് രണ്ടു കൂട്ടർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. കാരണം രണ്ട് ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും അതിനെ സ്വീകരിച്ചത്. സ്വന്തം മകൻ തെറ്റ് ചെയ്തു, അവനോട് ക്ഷമിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു ശമീക മഹർഷി. പിന്നെ അവിടെ ഒരുപാട് വ്യസനിച്ച് സങ്കടപ്പെട്ട് ദുഃഖിച്ച് ഇരിക്കുകയൊന്നും ആര് ചെയ്തില്ല? ശമീക ഋഷി ചെയ്തില്ല. അതുപോലെ രാജാവും ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. ഒരാൾ ഒരു യോഗിയും മറ്റൊരാൾ ഒരു ഭക്തനും. അതാണ് അതിന്റെ ഒരു വ്യത്യാസം. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് വിധത്തിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് പരമാത്മാവിന്റെ തലത്തിലാണ് ഒരു യോഗി ഭഗവാനെ ആരാധിക്കുന്നതെങ്കിൽ ഒരു ഭക്തൻ ഭഗവാൻ എന്ന തലത്തിലാണ് ആരാധിക്കുന്നത്. ഇത് രണ്ടും എന്താണ്? അതീന്ദ്രിയമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഈ സുഖ ദുഃഖങ്ങളെ ആ ഒരു ഇമ്പാക്ട് ഉണ്ടായില്ല. കാരണം ഈ ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ നമുക്ക് ഭൗതികമായിട്ട് മാത്രമാണ് എഫക്റ്റ് വരുന്നുള്ളൂ. അപ്പൊ അവരൊക്കെ അതീന്ദ്രിയരായതുകൊണ്ട് ഈ ഭൗതികമായിട്ടുള്ള സുഖദുഃഖങ്ങൾ അവരെ ബാധിച്ചില്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭൗതികമായ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും അതീന്ദ്രിയവാദികൾക്ക് യാതൊരു താല്പര്യവുമില്ല. ഋഷി ഒരു യോഗിയും രാജാവ് ഒരു മഹാഭക്തനുമായിരുന്നു. ആകയാൽ പരമേച്ഛയാൽ സൃഷ്ടിക്കപ്പെട്ട അവിചാരിതമായ സംഭവത്തിൽ ഇരുവരും നിസ്സംഗതരായിരുന്നു. ബാലിശ പ്രകൃതനായ ബാലൻ ഭഗവതേച്ഛയെ സഫലമാക്കാനുള്ള വെറും ഒരു ഉപകരണം മാത്രമായിരുന്നു. നിമിത്ത മാത്രം ഭവസവ്യസാജി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുപോലെ ആ കുട്ടിക്ക് പിന്നെ ബാലനായതുകൊണ്ട് അവന് അധികം എഫക്ട് ചെയ്യില്ല അല്ലെ. ഒരു വിഷമം വരുമ്പോ കുട്ടി കഴിഞ്ഞു. കുട്ടി ആയതുകൊണ്ട് അതിന് അത്ര എഫക്ട് ചെയ്യുന്നില്ല. പിന്നെ അച്ഛനായിട്ടുള്ള ശമീക മഹർഷി ഒരു യോഗിയായിരുന്നു. ശപിക്കപ്പെട്ടിട്ടുള്ള പരീക്ഷിത് മഹാരാജാവാണെങ്കിൽ ഒരു ഭക്തനുമായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും ഈ ഒരു നടന്ന കാര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഇച്ഛപ്രകാരം നടന്നു എന്ന് കരുതിക്കൊണ്ട് ഒട്ടും തന്നെ അവരെ എഫക്ട് ചെയ്തില്ല. ബാലിശ പ്രകൃതനായ ബാലൻ ഭഗവത് ഇച്ഛയായി സഫലമാക്കാനുള്ള വെറും ഒരു ഉപകരണം മാത്രമായിരുന്നു. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 18-ാം അധ്യായത്തിന്റെ ശാപോപാലംബനം എന്ന ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പോ 18-ാമത്തെ അധ്യായം ഇവിടെ തീരാണ്. 19-ാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം.
ഹരേ കൃഷ്ണ. കാണാൻ പറ്റുണ്ടോ? പറ്റുന്നുണ്ടോ മാതാജി? കാണാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 19 ശുക ആഗമനം. ഇവിടെ സുഖദേവ ബ്രഹ്മർഷി വരികയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ വായിച്ചതില് എന്താണ് കണ്ടത്? പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടുകയാണ്. 7ാമത്തെ ദിവസം തക്ഷകനാൽ ദംശിച്ച് മരണപ്പെടും എന്ന് ശൃംഗി ശപിച്ചു. ആ ശാപത്തെ ഒരു വലിയ തെറ്റാണ് എന്ന് ആര് മനസ്സിലാക്കുന്നു? ശമീക മഹർഷി മനസ്സിലാക്കുന്നു. പക്ഷെ ശമീക മഹർഷിയും അതുപോലെ തന്നെ ശപിക്കപ്പെട്ട പരീക്ഷിത് മഹാരാജാവും അത് ഭഗവാന്റെ ഇച്ഛയായി സ്വീകരിക്കുന്നു. ഇനി അടുത്തത് സുഖദേവ ബ്രഹ്മർഷിയിലേക്ക് എത്തുകയാണ്. സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുക എന്നുള്ളതാണ് ഇനി പരീക്ഷിത് മഹാരാജാവ് ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പ് അല്ലെ. ഈ 7 ദിവസം കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച മഹിപതിസ്ത്വതത്കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാഃ അഹോ മയാദീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ. ഉവാച സൂത ഉവാച മഹിപതിസ്ത്വതത്കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാഃ അഹോ മയാ നീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസി. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. മഹിപതി രാജാവ്. തു എന്നാൽ അഥ അപ്രകാരം കൊട്ടാരത്തിൽ മടങ്ങി വരുന്ന നേരം തത് ആ കർമ്മ പ്രവൃത്തി ഗർഹണീയം വിചിന്തയാൻ അവണ്ണം ചിന്തിച്ചുകൊണ്ട് ആത്മകൃതം അദ്ദേഹത്താൽ ചെയ്യപ്പെട്ട സുദുർമനാഹ അത്യധികം വിഷണ്ണനായി. അഹോ അയ്യോ കഷ്ടം. മയാ ഞാൻ ചെയ്ത നീചവും അനാര്യ സംസ്കാരശൂന്യവും വത് പോലെ കൃതം ചെയ്തു. നിരാഗസി അപരാധിയായ ബ്രാഹ്മണനോട് ഗൗരവാവഹമായ തേജസ്വി വർത്തനം ഭാവാർത്ഥം എസ്സി ഭക്തി വേദാന്ത സമിശ്ര പ്രഭാത് കി ജയ്. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, നിരപരാധിയും മഹാതേജസ്വിയുമായ ബ്രാഹ്മണനോട് താൻ ചെയ്ത പ്രവൃത്തി അത്യന്തം നീചവും സംസ്കാരശൂന്യവും ഗർഹണീയവുമായി പോയെന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങവേ പരീക്ഷിത് മഹാരാജാവിന് ബോധ്യപ്പെട്ടു. തത്ഫലമായി അദ്ദേഹം അത്യധികം വിഷണ്ണനായി തീർന്നു. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ശമീക മഹർഷി എന്താ ചെയ്തത്? ചക്ക പാമ്പിനെ തോളിൽ കണ്ടപ്പോ അതിനെ എടുത്തം കളഞ്ഞിട്ട് മകനോട് ചോദിക്കണം, നിനക്ക് എന്താ പറ്റിയത്? നിന്നെ ആരെങ്കിലും ദ്രോഹിച്ചോ എന്നാണ് ആ കുട്ടി കരയുന്ന കണ്ടപ്പോ ചോദിച്ചത് അല്ലെ. ഇനി തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോ പരീക്ഷിത് മഹാരാജാവിന് എന്താ സംഭവിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവിന് തോന്നാണ്, ഞാനൊരു വലിയ അപരാധം ഒരു ബ്രാഹ്മണനോട് ചെയ്തു. അത് ഇതാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് സംഭവിക്കുന്ന കാര്യമാണിത്. കാര്യം അവരെന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ പോലും അവർക്കത് വളരെ വലിയ തെറ്റായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ രണ്ടുപേരെ നമ്മൾ നോക്കൂ. ശമീക മഹർഷി ആവട്ടെ പരീക്ഷിത് മഹാരാജാവട്ടെ. ശമീക മഹർഷി എന്താ പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവ് അത്ര വലിയൊരു തെറ്റൊന്നും ചെയ്തില്ല, ഒരു ചത്ത പാമ്പിനെ എന്റെ തോളിലിട്ടു എന്നല്ലേ ഉള്ളൂ. അത് അത്രയധികം വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ ആയ സമയത്ത് അദ്ദേഹം ഒരു ചത്തുപോയ പാമ്പിനെ കണ്ടപ്പോ അതിനെടുത്ത് എന്റെ തോളിലിട്ടു, ഞാൻ വെള്ളം കൊടുക്കാത്തത് കൊണ്ട്. അത് അത്ര വലിയൊരു തെറ്റല്ല. പക്ഷെ എന്റെ മകൻ ചെയ്തത് ഒരു വലിയ അപരാധമായി പോയി എന്നാണ് പറഞ്ഞത്. അതുപോലെ പരീക്ഷിത് മഹാരാജാവും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അദ്ദേഹവും ചിന്തിക്കുകയാണ്, എന്ത്, ഞാൻ ഒരു ബ്രാഹ്മണനോടാണ് ചെയ്തത്, ഇത് വലിയൊരു അപരാധമായി പോയി എന്ന് അദ്ദേഹത്തിനും തോന്നുകയാണ് ചെയ്യുന്നത്. വളരെ നീചമായിട്ടുള്ള സംസ്കാരശൂന്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് താൻ ചെയ്തത് എന്ന് പരീക്ഷിത് മഹാരാജാവിന് തോന്നാണ്. ഭക്തമേസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭാത് കി ജയ്. നിരപരാധിയും മഹാതേജസ്വിയുമായ ബ്രാഹ്മണനോട് എതിർച്ചയാ അനുചിതമായി പെരുമാറിയതിൽ പരീക്ഷിത് മഹാരാജാവ് പശ്ചാത്തപിച്ചു. പരീക്ഷത്തിനെ പോലുള്ള സദ്വ്യക്തികൾക്ക് അവിധം മനസ്താപം ഉണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. അവണ്ണമുള്ള പശ്ചാത്താപം ഒരു ഭക്തനെ യാദൃശ്ചികമായി ചെയ്തു പോയ എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തനാക്കുന്നു. ഭക്തർ സ്വാഭാവികമായി നിഷ്കളങ്കരും നിരപരാധികളുമാകുന്നു. യാദൃശ്ചികമായി ചെയ്തു പോയ പാപങ്ങളിൽ ഒരു ഭക്തൻ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ മനഃപൂർവ്വമല്ലാതെ ഭക്തൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അഥവാ പാപങ്ങളും പശ്ചാത്താപാഗ്നിയിൽ വെന്തുവെണ്ണീറാകുന്നു. ഇത് നമ്മളെ പോലെ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാര്യത്തിൽ പറഞ്ഞതാണ്.
അവരൊരു പക്ഷെ അറിയാതെ അബദ്ധത്തിൽ അല്ലെ അവരുടെ ആ മനസ്സും അത്ര തന്നെ നിഷ്കളങ്കമായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവർ അത്രയും ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുമ്പോ ആരുണ്ട്? ഭഗവാൻ ഉണ്ടല്ലേ കൂടെ, നമ്മുടെ എല്ലാവരുടെയും കൂടെ. ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നെന്നാ പറയുന്നേ? ഉപദ്രഷ്ടാനുമന്താച ഭക്താ ഭോക്താ മഹേശ്വരഃ പരമാത്മീതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്ന് നമ്മുടെ ആ പശ്ചാത്താപത്തിന്റെ അളവ് ശരിക്കും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ എത്രത്താണ്ട് ആ പശ്ചാത്താപ അഗ്നി ഉണ്ട് എന്നുള്ളത് ആർക്കറിയാം? ഭഗവാന് നന്നായിട്ട് അറിയാം. അപ്പൊ അവര് അറിയാതെ ചെയ്തു പോയ ആ തെറ്റിന് അവര് അത്രയധികം പശ്ചാത്തപിക്കുമ്പോ അവരുടെ ആ തെറ്റിന്റെ പാപഫലത്തിൽ നിന്ന് അവർ മുക്തരായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ അത്രയും നിഷ്കളങ്കനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനാണ് പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണ് അദ്ദേഹം മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോയ ഈ തെറ്റിൽ നിന്ന് അദ്ദേഹം മുക്തനാവുന്നത്. അല്ലാതെ നമ്മളെ പോലെയുള്ള ഭൗതികരായി മാത്രം ജീവിച്ച് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ അറിയാതെ തെറ്റ് ചെയ്തു പോയി പറയും അല്ലെ. അത് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെയും. പലതും നമ്മള് ഒരു 50-60% നമുക്ക് അറിയാം നമ്മൾ ചെയ്തത് തെറ്റാണെന്ന്. പക്ഷെ ആ ഒരു സാഹചര്യത്തിന്റെ ഒരു എന്താ പറയാ കൺട്രോൾ കാരണം കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യുകയും ചെയ്യും. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് തെറ്റ് ചെയ്യും. പക്ഷെ എന്നിട്ട് പശ്ചാത്തപിക്കുകയല്ല വേണ്ടത്. അതുപോലെ നമ്മൾ ശുദ്ധ ഭക്തന്മാരല്ലാത്തത് കൊണ്ട് നമ്മുടെ പശ്ചാത്താപം എന്തായിരിക്കും? വെറുതെ നമ്മുടെ ഈ പാപത്തിൽ നിന്ന് ഭഗവാൻ മുക്തനാക്കുമെങ്കിൽ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള പശ്ചാത്താപമായിരിക്കും. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് അങ്ങനെയല്ല, ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. അദ്ദേഹം അറിയാതെ ചെയ്തു പോയൊരു തെറ്റാണ്. അത് വലിയൊരു തെറ്റായിട്ട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സ്വീകരിക്കുന്ന ഒരു ശുദ്ധ ഭക്തൻ പശ്ചാത്തപിക്കുമ്പോ ഭഗവാൻ ആ പാപം ഇല്ലാതെയാക്കും. അയാളുടെ പശ്ചാത്താപ അഗ്നിയില് അതിന്റെ പാപഫലം വെന്ത് വെണ്ണീറാകുന്നു എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവം തതോ മേ കൃതദേവ ഹേളനാ ദുരത്യയം വ്യസനം നാദി ദീർഘാത് തതസ്തു കാമം ഹ്യകനിഷ്ഠായ മേ യാന പുനരേവ മഞ്ജാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവദേവായ. ധ്രുവം തതോ മേ കൃതദേവ ഹേളനാ. ധ്രുവം തതോ മേ കൃതദേവ ഹേളനാ. ദുരത്യയം വ്യസനം നാദി ദീർഘാത് ദുരത്യയം വ്യസനം നാദി ദീർഘാത് തതസ്തു കാമം ഹ്യകനിഷ്കൃതായ മേ തപസ്കാമം പുനരേവ മദ്ധാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധ്രുവം സുനിശ്ചിതം. തതഃ ആകയാൽ മേ എന്റെ കൃത ദേവഹേളനാത് ഭഗവതാജ്ഞകളെ നിരാകരിക്കാൻ ദുരത്യയം അത്യന്തം കഠിനമായ വ്യസനം ദുര്യോഗം ന അല്ല അതിമഹത്തായ ദീർഘമായ തത് അസ്തു അങ്ങനെ തന്നെ വരട്ടെ. കാമം ഗുപ്തമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെ ഹി തീർച്ചയായും അഘപാപങ്ങൾ നിഷ്കൃതനായ സ്വതന്ത്രനാകാനായി മേ എന്റെ യഥാ അതിനാൽ ന ഒരിക്കലും കുരിയാം പ്രവർത്തിക്കുകയില്ല പുനഃ വീണ്ടും ഏവം ഞാൻ ചെയ്തുപോലെ അദ്ധാ നേരിട്ട് വിവർത്തനം ഭാവാർത്ഥം മേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് കി ജയ്. പരീക്ഷിത് മഹാരാജാവ് ഇപ്രകാരം വിചാരിച്ചു: പരമപുരുഷനായ ഭഗവാന്റെ നിരോധനങ്ങൾ അവഗണിച്ചതിനാൽ സമീപ ഭാവിയിൽ എനിക്ക് ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കണം. ആ ദുര്യോഗങ്ങളൊക്കെയും ഒട്ടും താമസിക്കാതെ ഇപ്പോൾ തന്നെ വന്നു ഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ആ പാപപ്രവൃത്തിയിൽ നിന്നും സ്വതന്ത്രനാകാനും ഭാവിയിൽ അത്തരം പാപങ്ങൾ ചെയ്യാതിരിക്കാനും സാധിച്ചേക്കും. അപ്പോ ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറാവലാണ് അതായത് ഈ പശ്ചാത്താപത്തിന്റെ അടുത്ത ഘട്ടം ഇതാണ്. അതായത് ഒരു ശുദ്ധ ഭക്തൻ ചെയ്യുന്നതാണ്. സാധാരണ മനുഷ്യർ എന്താ ചെയ്യുന്നത്? എനിക്ക് ഈ പാപത്തിന്റെ ഫലം ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടി പശ്ചാത്തപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് എന്താ ചിന്തിക്കുന്നത്? ഞാനൊരു വലിയ അപരാധമാണ് ചെയ്തത്. ആ തെറ്റിന് എനിക്ക് എന്തോ കാര്യമായ ഒരു ശിക്ഷ ഭഗവാൻ തരും. ആ ശിക്ഷ എത്രയും പെട്ടെന്ന് എനിക്ക് ഭഗവാൻ തരട്ടെ. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി ഒരിക്കൽ കൂടെ അത്തരത്തിലുള്ള തെറ്റ് ചെയ്യില്ലല്ലോ. ഇനി അങ്ങനെ ഒരു പാപപ്രവൃത്തി ഞാൻ വീണ്ടും ചെയ്യില്ല എന്നുള്ളത് ആരുറപ്പിക്കുകയാണ് ഇവിടെ? പരീക്ഷിത് മഹാരാജാവ് ഉറപ്പിക്കുകയാണ്. അത് ആരാ ഇവിടെ പറയുന്നത്? സുത ഗോസ്വാമിയാണ് പറയുന്നത് അല്ലെ. സുത ഗോസ്വാമി ശൗനകാദി മഹർഷിമാരോട് പറയാണ്, ഭാവിയിൽ അത്തരം പാപങ്ങൾ ചെയ്യാതിരിക്കാനും എനിക്ക് സാധിക്കും. വേഗത്തിൽ എനിക്ക് അതിനുള്ള
ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കുന്നത്. അവർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രപാദിച്ചേ ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സർവ്വവിധ സംരക്ഷണവും നൽകണമെന്ന് പരമപുരുഷൻ അനുശാസിക്കുന്നു. സദ്ബ്രാഹ്മണരോടും ഗോക്കളോടും ഭഗവാന് പ്രത്യേക പ്രതിപത്തിയുണ്ട്. ഗോബ്രാഹ്മണ ഹിതായച്ച. പരീക്ഷിത് മഹാരാജാവ് ഇതേക്കുറിച്ചെല്ലാം ശരിക്കും അറിയാവുന്നതിനാൽ മഹാതേജസ്വിയായ ബ്രാഹ്മണനെ അപമര്യാദയായി അഥവാ സംസ്കാരശൂന്യമായി ദ്രോഹിക്കുന്നത് ഭഗവത് അനുശാസന പ്രകാരം തീർച്ചയായും ശിക്ഷാർഹമാണെന്ന് തീർച്ചപ്പെടുന്നു. ആകയാൽ സമീപ ഭാവിയിൽ അത്യന്തം കഠിനമായ ദുഷ്കൃത്യങ്ങൾ അദ്ദേഹം പ്രതീക്ഷിച്ചു. ആകയാൽ ആസന്നമായ ദുര്യോഗം സ്വകുടുംബാംഗങ്ങളിലല്ലാതെ തന്നിൽ വന്ന് പതിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ഒരു ഭഗവാന്റെ ബുദ്ധഭക്തനാണ് പരീക്ഷിത് മഹാരാജാവ്. ഭഗവാനാണെങ്കിലോ ഗോബ്രാഹ്മണ ഹിതായച്ച. പരീക്ഷിത് മഹാരാജാവ് ആരോടാണ് തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചത്? ഒരു ബ്രാഹ്മണനോടാണ്, അല്ലെ? സന്യാസിയായിട്ടുള്ള ഒരു വ്യക്തിയോടാണ് പരീക്ഷിത് മഹാരാജാവ് അപരാധം ചെയ്തത്. ശമീക മഹർഷി, അല്ലെ? ശമീക മഹർഷിയോടാണ് അപരാധം ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അപരാധം ഭഗവാൻ പൊറുക്കുകയില്ല എന്നുള്ളത് ആർക്കറിയാം? പരീക്ഷിത് മഹാരാജാവിനറിയാം. അതുകൊണ്ട് ഇതിനുള്ള ശിക്ഷ അത് എനിക്ക് നേരിട്ട് തരണം ഭഗവാൻ എന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിക്കുകയാണ്. അല്ലാതെ കുടുംബത്തിലുള്ളവർ അത് അനുഭവിക്കാൻ ഇടവരുത്താതെ ഞാൻ ചെയ്ത തെറ്റിന് എന്നെ തന്നെ ഭഗവാൻ ശിക്ഷിക്കട്ടെ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയുടെ ദുർനയം അയാളുടെ എല്ലാ കുടുംബാംഗങ്ങളെയും ബാധിക്കുന്നു. ആകയാലാണ് അനിവാര്യമായ ആ ദുര്യോഗം അദ്ദേഹത്തിൽ മാത്രം വന്ന് പതിക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചത്. ആ ദുര്യോഗം സ്വയം അനുഭവിക്കുക ഭാവിയിൽ അത്തരം പാപങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കും. മാത്രവുമല്ല, അദ്ദേഹം ചെയ്ത പാപം നിർവീര്യമാക്കപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ ദുരിതം അനുഭവിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഉത്തരവാദപ്പെട്ട ഒരു ഭക്തൻ ചിന്തിക്കുന്നത് അപ്രകാരമാണ്. ഒരു ഭക്തന്റെ കുടുംബാംഗങ്ങളും ഭക്തന്റെ ഭഗവത് സേവനത്തിന്റെ ഫലം അനുഭവിക്കുന്നു. മഹാരാജാവ് പ്രഹ്ലാദൻ അസുരനായ സ്വപിതാവിനെ സ്വന്തം ഭക്തിയുടെ സേവനത്താൽ പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും പരിത്രാണം ചെയ്തു. ഭക്തനായ ഒരു പുത്രൻ കുടുംബത്തിലുള്ളത് നിശ്ചയമായും മഹത്തായ വരദാനമാണ്, അഥവാ ഭഗവത് അനുഗ്രഹമാണ്. അപ്പോ ഇതും ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ്. ഒരു സാധാരണ വ്യക്തി എന്താ ചിന്തിക്കുക? ഞാൻ തെറ്റ് ചെയ്താൽ എല്ലാ ശിക്ഷയും കൂടെ എനിക്ക് തരണ്ട, അതൊക്കെ ഡിവൈഡ് ചെയ്ത് എന്റെ ഭാര്യയും മക്കളും ഒക്കെ കൂടെ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ ഭർത്താവും മക്കളും കൂടെ അനുഭവിക്കട്ടെ എന്ന് ഒരു അഭക്തൻ ചിന്തിക്കുമ്പോൾ, ഒരു ഭക്തൻ എന്താ ചിന്തിക്കുക? തന്റെ നല്ല പ്രവൃത്തിയുടെ പങ്ക് തന്റെ കുടുംബാംഗങ്ങളൊക്കെ അനുഭവിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എങ്കിലും തന്റെ തെറ്റായ ഒരു പ്രവൃത്തിയുടെ റിസൾട്ട് തന്റെ കുടുംബാംഗങ്ങൾ അതിന്റെ ദുരിതം അനുഭവിക്കാൻ ഇടവരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ആര്? ഒരു ഭക്തനായിട്ടുള്ള വ്യക്തി, അല്ലെ? ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള വ്യക്തി തെറ്റിന്റെ ഫലമൊക്കെ ഞാൻ മാത്രം അനുഭവിക്കാം, നന്മയുടെ ഫലമൊക്കെ അവരൊക്കെ കൂടെ പങ്കിട്ടെടുത്തോട്ടെ എന്നാണ് ആര് ചിന്തിക്കുക? ഭഗവാന്റെ ഭക്തിയിൽ വന്നിട്ടുള്ള ഒരാള് ചിന്തിക്കും. കൃഷ്ണൻ. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം, സമയമായി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. हरे कृष्ण. हरे कृष्णा माताजी. प्रणाम माताजी. हरे कृष्णा माताजी. प्रणाम.